ഇനി ഏതാനും മണിക്കൂറുകളേ ഉള്ളൂ 2025 ആവാൻ. അടുത്ത വർഷത്തേക്ക് വേണ്ടിയിട്ട് ഇപ്പം തന്നെ എന്തെങ്കിലും കരുതിയാലോ. അപ്പം ഞാനൊരു ചെറിയ കലണ്ടർ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ മന്ത് എല്ലാം മാർക്ക് ചെയ്തു. ഇനി ആവശ്യം നമുക്ക് ചെറിയൊരു കാർഡ്ബോർഡാണ് കേട്ടോ, അല്ലെങ്കിൽ കട്ടിയുള്ള പേപ്പർ ആയാലും മതി. അത് നമ്മളിതാ ഈ പരുവത്തിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. പിന്നെ കാർഡ്ബോർഡിൻ്റെ 2 വശം വൃത്തിയില്ലെങ്കിൽ നമുക്ക് കുറച്ച് ഭംഗിയുള്ള ഒരു പേപ്പറോ അല്ലെങ്കിൽ സാധാ A4 പേപ്പറോ ഒട്ടിച്ചു കൊടുക്കാം. സാധാരണ ചാർട്ടാണ് കേട്ടോ യൂസ് ചെയ്യാറ്, പക്ഷെ ഞാൻ A4 ആണ് യൂസ് ചെയ്തത്. എൻ്റെ കയ്യിൽ ചാർട്ടില്ലായിരുന്നു. ലൈഫിൽ 2 അറ്റം കൂട്ടിമുട്ടിക്കുന്ന പോലെ ഇവിടെ ഇത് ഞാൻ 2 അറ്റം കൂട്ടിമുട്ടിച്ചു കേട്ടോ. യെല്ലോ ബ്ലാക്ക് തീമാണ് ഞാനിന്ന് കലണ്ടറിന് യൂസ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത് ചെയ്യാനുള്ളത് നമ്മുടെ ബാക്ക് ബോർഡ് ബ്ലാക്ക് കളർ അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് ഫില്ലായിട്ട് ഫുൾ വൃത്തിയായിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ പരുവത്തിലായി നമ്മുടെ ബാക്കിലെ ബോർഡ്. കലണ്ടർ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യൂട്ടായിട്ടുള്ള സ്റ്റിക്കേഴ്സ് വരച്ചുണ്ടാക്കുകയാണ്. എൻ്റെ കയ്യിൽ സ്റ്റിക്കർ ഇല്ലായിരുന്നു, അപ്പം ഞാൻ വരച്ചുണ്ടാക്കുമായിരുന്നു. ഇത് വരച്ചുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമുക്ക് എന്തെങ്കിലും ഇതിൻ്റെ ഒരു പിൻട്രസ്റ്റ് കിട്ടിയാൽ നമുക്ക് അതിൽ നോക്കിയിട്ട് ഈസി ആയിട്ട് ചെയ്യാം. അതേപോലെ തന്നെ അതിൻ്റെ പുറകിൽ നമുക്ക് പശ വെച്ച് ഒട്ടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ക്യൂട്ട് സ്റ്റിക്കേഴ്സ് റെഡി ആയിട്ടുണ്ട്. ഞാനതിന് കളറൊക്കെ ചെയ്തു. എല്ലാത്തിനും കളറൊന്നും ഫില്ല് ചെയ്യണ്ട കേട്ടോ. അതിനുശേഷം ഔട്ട്ലൈനൊക്കെ വരച്ച് കൊടുക്കുക. ഔട്ട്ലൈൻ വരച്ച് കൊടുക്കുമ്പോൾ അതൊരു സ്റ്റിക്കറാണ്, നമുക്ക് ഫീൽ ചെയ്യും. ഈ സ്റ്റിക്കേഴ്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എനിക്ക് ഈ ഒരു കപ്പിൾസിനെ കേട്ടോ. അപ്പോൾ ഗൈസ് ടണ്ടണാങ്, നമ്മുടെ സ്റ്റിക്കറൊക്കെ റെഡിയായി. കലണ്ടർ ഒട്ടിക്കുന്നത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, വിട്ടുപോയി. അതിനിയൊരു പ്രാവശ്യം ഞാൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗൈസ് റിസൾട്ട്. ഇതാണ്. എങ്ങനെയുണ്ട്? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ.